ചിക്കൻ കറിക്ക് വേണ്ട സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക്, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി. അതിലേക്ക് ആവശ്യത്തിന് ചിക്കൻ വേണം, 1/2 കപ്പ് ഓയിൽ വേണം, 2 തക്കാളി ചോപ്പ് ചെയ്തത്, 3 ഉള്ളി ചോപ്പ് ചെയ്തത്, പിന്നെ കറിവേപ്പില, ചപ്പ്, വെളുത്തുള്ളി, മുളക്, ഇഞ്ചി, അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ ഒരു പാത്രം വെച്ചു. ഇനി നമ്മളുടെ ഉള്ളി, തക്കാളി, പിന്നെ കറിവേപ്പില, ചപ്പ്, വെളുത്തുള്ളി, മുളക്, ഇഞ്ചി, ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമ്മളുടെ സ്പൈസ് മസാല ഇട്ട് കൊടുക്കാം. വലിയൊന്നും കൂടി പോവരുത്, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഇതിലോട്ട് വേണമെങ്കിൽ കാശ്മീരി ചില്ലിയും ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ 1/2 കപ്പ് ഓയിൽ വേണം. നിങ്ങൾക്ക് ഏത് ഓയിലാണെങ്കിലും യൂസ് ചെയ്യാം. വെജിറ്റബിൾ ഓയിൽ ആയാൽ മതി, മണമൊന്നുമില്ലാത്ത. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല പേസ്റ്റ് രൂപത്തിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് ചിക്കൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആ പേസ്റ്റ് ചിക്കനിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി കുക്കർ അടുപ്പത്ത് 4 വിസിൽ വരെ കാത്തു നിൽക്കുക. അപ്പോൾ നമ്മൾ ടേസ്റ്റിയായ സ്പെഷ്യൽ ചിക്കൻ കറി റെഡിയായി. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടുള്ള ബെല്ലൊന്ന് അമർത്താൻ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.